അല്ല സൈക്കിളിൽ ജോഗിനി പോവാണെന്ന് പറയണ്ടേ. സൈക്കിളിലാണ് പ്രശ്നം, ജോഗിനി പോകുന്നത്. ഇപ്പോൾ നമ്മൾ ജോഗിനി ഫാൾസ് എത്തിക്കണം. ഇതുവരെയാണ് 96 ലൊക്കേഷന്. അപ്പോൾ എന്തായാലും കണ്ട് പോയേക്കാം. ചേക്കനുണ്ട്. വണ്ടിയാവുന്നു. ഇവിടെ അപ്പോൾ സൈക്കിളുടെ സൈഡാക്കി ഞാൻ ട്രെക്ക് ചെയ്ത് പോകാം. അപ്പോൾ ഒരു അമ്പലത്തിൻ്റെ അവിടെ പ്രതീക്ഷ വെച്ച് പോവാണ്. നടക്കല്ലേ? ജോഗിനി സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പ് ഉണ്ട്. ഭഗവാൻ വെൽക്കം യു. ഇനി നമുക്ക് സ്റ്റെപ്പ് ഇങ്ങനെ കയറി പോവാം. നമുക്ക് കയറില്ലേ? നമുക്ക് ഫാസ്റ്റിംഗ് മേ അപ്പം അങ്ങനെ മലേൻ്റെ മുകളിലേക്ക് എത്തണം. എൻ്റെ ഇന്ന് നോമ്പില്ല കേട്ടോ. വെള്ളം കുടിച്ചിട്ടാണ് പോകണം. നോമ്പില്ല, കാരണം ഈ ട്രക്ക് ചെയ്യേണ്ട ആവശ്യം കൊണ്ട് നോമ്പ് എടുത്തിട്ടില്ല. മലയാളിനെ കെട്ടിക്കണു. ചേട്ടൻ പേരെന്താ? നാട്ടിലെവിടെ? കൊച്ചി. ഓ ചെറുതായിട്ട് ഇവിടെ പോവാ. ഇവിടെ ഇല്ല മോനെ, അതിൻ്റെ മുകൾക്ക് പോകണം. എന്തായാലും അടിത്തട്ട് കണ്ടിട്ട് അതിൻ്റെ മുകൾക്ക് പോയേക്കാം. കംപ്ലീറ്റ് മീനേഴ്സാ. ധൈര്യമായിട്ട് പോന്നു. മോനെ തന്നിട്ട് വയ്യ. ഓ എന്തൊരു തണുപ്പായോ. സെറ്റ് സ്ഥലം കേട്ടോ. അസീമിത വരാൻ വേണ്ടി ഇരിക്കുന്നുണ്ട്. ഇവിടെ വരൂ കുട്ടാ, ഇവിടെ വരൂ. എങ്ങനെയുണ്ട് ഇത്? ഇങ്ങനെ പോകണോ ഏട്ടാ? ഇങ്ങനെ പോകുന്നോ? പൊന്നു കാൽ ചോത്തുക്ക് നോക്കിക്കാ. കാല് ജൽദി ചലോ. കാല് ചോത്തുക്ക് നോക്കിക്കാ. ജസ്റ്റ് അവിടെ പോയി വന്നിട്ടുള്ളൂ. എന്തൊരു തണുപ്പറിയോ. എന്തായാലും ഷൂട്ടിട്ട് മോൾക്ക് പോയിക്കട്ടെ. നമ്മൾ ആ താഴത്തുനിന്ന് ഇങ്ങനെ കയറി ഇനി ഇതിൻ്റെ മുകളിൽ ഇനിയും പോകണ്ടേ. ഹായ്, യു ആർ ഫ്രം? Karnataka. Karnataka. Born in Tibet. Tibet. Okay. आप लोग कहाँ से? Kerala. अच्छा जी. कब आया? I'm 9th. अच्छा. हम लोग तो नज़दीक है ना, केरला कर्नाटका पड़ोसी है. He came here by cycle अच्छा from Kerala. बाप साइकिल से केरला से यहाँ तक. वाह कितने दिन लगा इधर तक?
किधर कितने दिन 3 लगा? महीना हो गया 3 महीना। मैं फरवरी में इधर पहुंची वाह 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 वाह। मार्च में केरला वापस से 1 महीना ब्रेक बाप रे बाप रे बाप। Very good. बहुत दूर से चलते हैं। നമ്മൾ ട്രെക്ക് ചെയ്ത് ഏകദേശം 1 മണിക്കൂറിൻ്റെ അടുത്ത് ട്രെക്ക് ചെയ്ത് ജോഗിനി വാട്ടർഫാൾസിന് ഏറ്റവും മുകളിലെത്തിക്കണം കേട്ടോ. മോനെ സെറ്റ് അവിടെ വെള്ളം ഇങ്ങോട്ട് വരുന്നു. അത് താഴത്തെത്തിട്ടോ. ഇതാണ് ജോഗിനി വാട്ടർഫാൾസ്. നമ്മുടെ 96-ലുള്ള ഷൂട്ടിംഗ് പ്ലേസ് ഇതാണ്. സംഭവം ഉണ്ടോ വെള്ളച്ചാട്ടത്തിൻ്റെ നടുവിൽ ആണ്. അസീം എങ്ങനെയുണ്ട് സംഭവം? ഒന്നുകൂടി റിയാലിറ്റി ബിഹൈൻഡ് നടക്കുന്ന പരിപാടിയല്ലോ. പക്ഷെ നമുക്കുണ്ടാവും. അടിപൊളി എക്സ്പീരിയൻസ് ആണ്. ഇതൊന്നും വീഡിയോ കൂടെ കണ്ടല്ലോ, വന്ന് കണ്ടല്ലോ. So hard coming to Manali, you have to see Jogini Waterfall. പൊളിയാണ്. അപ്പോൾ അടിപൊളി സ്ഥലം കേട്ടോ. അടിപൊളി സ്ഥലം. ഇവിടെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാനാണ്.
വീഡിയോസ് ഒന്നൊക്കെ എഡിറ്റ് ചെയ്യാണ്ട് ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ മടിയാണ്. ഈ വീഡിയോ എടുക്കണ ഇവന്റെ ഗോപ്രോയിൽ കേട്ടോ, അതുകൊണ്ടായിരിക്കും ഇത്ര ക്ലിയർ. അല്ലെങ്കിൽ ഞാൻ ഫുള്ള് ഞാനും വരച്ചിട്ടാണ് ഫോണും അതിനൊന്നും വറക്കും. അത് സത്യം കേട്ടോ, സ്റ്റെബിലിറ്റി ഇല്ലാത്ത ഫോണാണ്. ഞാൻ അങ്ങനെ വറക്കുന്നുണ്ട്, അതനുസരിച്ച് ഫോണും വറക്കും. ബൈ ബൈ റോഗിനി ഫാൾസ്. ഞങ്ങൾ എന്തായാലും റോഗിനി ഫാൾസിന് വീട് പറഞ്ഞ് പോവാണ്. സംഭവം പൊളി സ്ഥലം, അന്ന് എക്സ്പ്ലോർ ചെയ്യുന്ന വേണം. വീഡിയോസ് ഇഷ്ടം പോലെ എടുക്കുന്നുണ്ട്. പക്ഷെ എന്താ വെച്ചാൽ എഡിറ്റ് ചെയ്യാൻ മടി കാരണമാണ് ഒന്നും അപ്ലോഡ് ചെയ്യാത്തത്. നമ്മുടെ സൈക്കിളിൻ്റെ അടുത്ത് തിരിച്ചെത്തിരിക്കുകയാണ്. ഇനി ബാക്ക് ടു മണാലി മാൾ റോഡ്. പിന്നെ ഷിംലയിലേക്ക് യാത്ര അയക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ചെറുക്കനിതായി ബസ്സിൽ കയറി ഇപ്പോൾ പോവും.